കണ്ണ് നിറഞ്ഞു കിട്ടിയിട്ടില്ല എന്നുള്ളൂ. അത്രയും എനിക്ക് ഭയങ്കര, ഞാൻ ചെയ്തതിൽ പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ട വൺ ഓഫ് ദ ബെസ്റ്റ് വ്ളോഗ്സിലൊന്നല്ല എന്നുവെച്ചാൽ നമ്മളെ മനസ്സ് നിറഞ്ഞ് നമ്മൾ എടുക്കേണ്ട വിചാരിച്ച് പോകുന്നല്ലേ ഇനിയോ. പിന്നെ ഞാൻ ജിംഷാനോട് പറഞ്ഞു, ജിംഷാ കുറച്ച് ക്യാമറ കയ്യിൽ വെച്ച് നമുക്ക് എന്തെങ്കിലും കിട്ടാൻ എടുക്കാനും എടുത്താണ്. അപ്പം ഇന്ന് എന്തിലുപരി ചിരിക്കണതിലുപരി എനിക്ക് കുറെ പഠിക്കാൻ പറ്റി. ലൈക്ക് ഈ നമുക്ക് ആരടുത്തൊന്നും എന്തു പഠിക്കാം, എത്ര വലിയാണെങ്കിലും എത്ര ചെറിയാണെങ്കിലും എന്തു പഠിക്കാം എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് ഇന്നത്തെ ഒരു വ്ളോഗ്. വെറും മോട്ടിവേഷൻ സ്പീച്ച് പറഞ്ഞു നടക്കുന്നവർക്ക് മാത്രമല്ല പഠിക്കാനുള്ളത്, ഇതുപോലത്തെ ആൾക്കാർക്ക് നമുക്ക് പഠിക്കാനുണ്ട്, ഒരുപാട് പഠിക്കാനുണ്ട്. സോ വി ലേൺഡ് എ ലോട്ട് ടുഡേ. സോ വി ആർ ഹാപ്പി, എവരിബഡി ഈസ് ഹാപ്പി.